വിവ സ്കൂൾ ഫോർ മെന്റലി ചലഞ്ച് 22-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കായികമേള സംഘടിപ്പിച്ചു. വലിയവളപ്പ് സൊസൈറ്റി ഗ്രൗണ്ടിൽ നടന്ന മേളയിൽ 100-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ടി ബാലകുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. കെ അബ്ദുൽ ലത്തീഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രൊഫസർ കെ കെ മഹമ്മൂദ് അധ്യക്ഷനായിരുന്നു. ആശംസകൾ അർപ്പിച്ച് ടി കെ സത്താർ, പി കെ സി റഷീദ്, പി ചന്ദ്രൻ, സി കെ പ്രഭാകരൻ, ഈസ അബ്ദുള്ള, റിഷാദ് ടി കെ, പ്രൊഫസർ പി അബ്ദുള്ള എന്നിവർ സംസാരിച്ചു. പി അബ്ദുറഹ്മാൻ നന്ദി പറഞ്ഞു. വാർഷികാഘോഷ സമാപനം 25-ന് ടൗൺ ഹാളിൽ നടക്കും. അവരുടെ സ്വാതന്ത്ര്യത്തെ പോലും നിർത്തിക്കൊണ്ടുള്ള ഒരവസ്ഥ കാണുമ്പോൾ രക്ഷിതാക്കൾ പോലും ഈ കുട്ടികളെ ശപിക്കപ്പെടും. നിങ്ങൾ ഒരു കാലത്ത് ഈ കുട്ടികളെ ശപിക്കരുത്. അവരാണ് ദൈവത്തിന്റെ കുട്ടികൾ. അവരെ നിങ്ങൾ വളർത്തിയെടുത്താൽ നിങ്ങൾക്കുണ്ടാകുന്ന മോക്ഷം ഏറ്റവും പ്രധാനമാണ്. ഈ സ്ഥാപനം എന്നും നിലനിൽക്കണം, എക്കാലവും നിലനിൽക്കണം. ഈ സ്ഥാപനത്തിൽ വിദ്യാഭ്യാസം മാത്രം പോരാ, അവരെ മാനസിക വളർച്ചയ്ക്കുള്ള പ്രവർത്തനം മാത്രം പോരാ, അവരെ വ്യക്തികളിൽ എല്ലാവരെ പോലെയുള്ള ഒരു വ്യക്തിയായി മാറ്റണമെങ്കിൽ അവർക്ക് ഒരു തൊഴിലവസരവും കൂടി, തൊഴിൽ പരിശീലന കേന്ദ്രം കൂടി സ്ഥാപിക്കണം എന്ന് ഈ സംഘാടകരെ ഞാൻ ദയവായി അപേക്ഷിക്കുകയാണ്. വിദ്യാഭ്യാസ സഹായം, മാസാന്ത സഹായം തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ വിവ നടത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ഇതിനകം വിവ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചിട്ടുണ്ട്. 1997 ആരംഭിച്ച ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾക്കുള്ള വിവ സ്പെഷ്യൽ സ്കൂൾ ആണ് ഈ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായിരുന്ന അഴികക്കല്ല്. 25 കുട്ടികളുമായി വാടക കെട്ടിടത്തിൽ ആരംഭിച്ച വിവ സ്കൂൾ ഇന്ന് 100-ലധികം വിദ്യാർത്ഥികളുമായി വീരഞ്ചേരി വന്തത്ത് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, ഒക്യുപ്പേഷൻ തെറാപ്പി, വൊക്കേഷണൽ ട്രെയിനിങ് തുടങ്ങിയ എല്ലാ മേഖലകളിലും കുട്ടികൾക്ക് ഇവിടെ ഈ പരിശീലനം നൽകി വരുന്നുണ്ട്. കുറേ കൂടി വിപുലമായ തോതിൽ ആധുനിക ശാസ്ത്രീയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കുട്ടികൾക്ക് പരിശീലനം നൽകാൻ പുത്തൂരിലെ 67 സെൻറ് സ്ഥലം വിവ വിലക്ക് വാങ്ങിയിട്ടുണ്ട്. അവിടെ ആധുനിക സംവിധാനത്തോടുകൂടി കെട്ടിടം ഉടൻ തന്നെ ഉയർന്നു വരുന്നതാണ്. സമൂഹത്തിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗമാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾ. ഇവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സമൂഹത്തിൻ്റെ കളിപ്പാട്ടങ്ങളായി തെരുവിൽ അലയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് വിവ ഇങ്ങനെ ഒരു പ്രസ്ഥാനം ആരംഭിച്ചത്.